ജെ പി ജെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മാങ്ങ വെച്ച് പച്ചമാങ്ങ ജ്യൂസാണ്. പച്ചമാങ്ങ ജ്യൂസ് എങ്ങനെയാണ് അടിക്കേണ്ടത് നമുക്ക് നോക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് മൂന്ന് എടുക്കുന്ന മൂന്ന് മാങ്ങയാണ്. നമ്മൾ ആദ്യം ഇതിൻ്റെ തൊലിയൊന്ന് ചെത്തിക്കളയാണ്. അപ്പോൾ നമുക്ക് മാങ്ങ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ദാഹം പോവും. ചൂട് കാലത്ത് നല്ലതാണ്, നല്ല ഉന്മേഷം കിട്ടും ഈ ജ്യൂസ് കഴിച്ച് കഴിയുമ്പോഴേ. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന മൂന്ന് മാങ്ങയാണ് ഞാൻ പറഞ്ഞത്. ഇത് ചെനച്ച മാങ്ങയുണ്ട്, ചെറുതായിട്ട് ചെനച്ച് തുടങ്ങിയ മാങ്ങ. എൻ്റെ തൊലി ചെത്തിയിലും കുഴപ്പമില്ല, ചെത്തിയാലും കുഴപ്പമില്ല, ചെത്താണ്ടും നമുക്ക് അടിക്കാം, ഇനി കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ചെത്തി ഓരോരുത്തർ ഇഷ്ടമാണ്, ചിലർക്ക് തൊലി ഇഷ്ടമായിരിക്കില്ല, തൊലിയിലാണ് ഗുണം കൂടുതൽ. ഇങ്ങനെ മാങ്ങ നമ്മൾ ചെറിയ കഷ്ണമായിട്ട് കീറി എടുക്കണം. ഇനി നമുക്കതൊരു ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ചിടാം. രണ്ടോ മൂന്നോ നാല് ഗ്ലാസ് ഇതായിട്ട് പീസായിട്ട് ഒരു രണ്ടോ മൂന്നോ പീസായിട്ട് നമുക്ക് അരിഞ്ഞ് സെറ്റാക്കി ഇടാവുന്നതാണ്. നമുക്ക് ജ്യൂസറിലടിക്കുമ്പോൾ ഒരു ജ്യൂസറിലടിക്കുമോ ചമ്മന്തി ജാറിൽ അരക്കണ ജാറിൽ തന്നെ അരച്ചെടുക്കുമോ എന്തോ എങ്കിലും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഓരോ ഇഷ്ടതനുസരിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഇതിനായിട്ട് വേണ്ടത് ഉള്ളിയാണ്, ഉള്ളി ചെറുള്ളിയാണ് ഞാൻ എടുത്തേക്കണെ. നമ്മൾ ഇപ്പം എടുത്ത ഉള്ളി നമ്മൾ വട്ടം ഒന്ന് കീറി ഇടണം. നമുക്ക് അരയാൻ എളുപ്പത്തിന്, ജ്യൂസ് ആവാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ ഒരു ആറ് ചെറുള്ളിയാണ് എടുത്തേക്കണെ. നല്ല ചെറുള്ളി എടുത്ത് ഇനി നമുക്ക് വേണ്ടത് ഒരു നമുക്ക് എന്തോ ഒരു എരിവ് വേണമെന്നുള്ളത്, അതിനനുസരിച്ച് എരിവുള്ള മുളക് എടുത്തിട്ട് നമ്മളെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഇടണം. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഒരു മൂന്നാല് അഞ്ച് മുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. എനിക്ക് വലിയ എരിവ് വേണ്ടാത്തതുകൊണ്ട് രണ്ട് മുളക് നന്നായിട്ട് വേണമെങ്കിൽ നിങ്ങളൊരു കാന്താരി ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല എരിവ് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് സാധനം
ഇഞ്ചി വേണം. ഇഞ്ചി നമ്മൾ ചെറിയൊരു കഷ്ണം എടുത്ത് ഒരു മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞിട്ട് പണിയാൻ. അപ്പോൾ അത് നമ്മൾ അരിഞ്ഞിട്ടു. ഇനി വേണ്ടത് ഇത്രയും സാധനത്തിന് പാകത്തിന് വേണ്ട ഉപ്പാണ്. ഇനി ഞാനൊരു 2 സ്പൂൺ ഉപ്പം ഇടുവാണോ. നമ്മൾ ഷുഗറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഏറ്റവും നല്ലതാണ് ശരീരത്തിന് ഷുഗറൊക്കെ ഒരുപാട് നമ്മൾ ജ്യൂസിലെല്ലാം ആഡ് ചെയ്യുന്നു. അപ്പോൾ ഇതിലൊന്നും ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. കാരണം നമുക്ക് അപ്പോൾ നമ്മൾ എടുക്കുന്നത് ഈ ഗ്ലാസ്സിന് ഒരു 6 ഗ്ലാസ് വെള്ളം നമുക്ക് കയറണം. 3 മാങ്ങയ്ക്ക് 1 മാങ്ങയ്ക്ക് 2 ഗ്ലാസ് വെള്ളം വെച്ച് 3 മാങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഏകദേശം ഇത്രയും വെള്ളം വെച്ച് ഒരു 6 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലോട്ട് ചേർത്ത് നിന്ന് ജ്യൂസറിലിട്ട് ജ്യൂസാക്കി ദയവരുന്നു. അപ്പോൾ നമ്മുടെ ജ്യൂസ് എല്ലാം അടിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ്. നല്ല ഗ്രീൻ കളർ ജ്യൂസ്, ഗ്രീൻ ജ്യൂസ് എന്നൊക്കെ പറയാം. അതാണ് നമ്മൾ കാണുന്നത്. കിട്ടുവാണ്. ഇതിൽ നിങ്ങൾക്കിപ്പോൾ തണുപ്പ് ചൂടൊക്കെ ഉള്ള നല്ല നാട്ടിൽ, ഇപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് ഇടുക്കി ആയതുകൊണ്ട് ഇവിടെ ചൂടൊന്നും, ഇപ്പോൾ ചൂടുള്ള ഒരു നാട്ടിൽ നമ്മളിത് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഐസ് ക്യൂബും തണുത്ത വെള്ളവും ഒക്കെ ഉപയോഗിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് കുടിച്ചു നോക്കട്ടെ. വാവ്, വലിയ എരിവൊന്നുമില്ല. പാകത്തിന് എരിവോട് ഞാൻ ചേർത്തേക്കണം. എരിവിൻ്റെ ഒരു ഫീല് ചെറുതായിട്ട് വരുന്നല്ലാണ്ട്, ഫീല് ഭയങ്കരമായിട്ട് വന്നതല്ലാണ്ട് നമുക്കിങ്ങനെ ആ ഒരു ഫീലില്ല. അതുപോലെ ഇഞ്ചി അല്ലാതുണ്ട്, പാകത്തിന് ഉപ്പ്, അടിപൊളി സാധനം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം, സിമ്പിൾ പരിപാടിയാണ്. എല്ലാ